അപ്പോൾ മുന്നാട്ടിലെ സഭയിലും അച്ഛന്മാരിലും താനേക്കാരിലും അപ്പോൾ നമ്മൾ മഹാത്രമ്പക്കന്മാർ കുടികളുമ്പൊക്കെ തന്നെ തനിയാതെ പോലെ അന്ന പഞ്ചൂരിലേക്ക് ഒരു വിരുന്ന് കൊടുക്കണം ചെല്ലങ്ങത്തെ ഞങ്ങളെ തമ്പാക്കന്മാരെ തന്നത്തെ അനുവാദത്തെ മുട്ടാതെ വെച്ചിട്ട് അപ്പോൾ ജണ്ടുത്ര വാക്ക് പറഞ്ഞിട്ട് ആ അണ്ണപഞ്ചൂർ സ്വാമിനെ വെളിവർത്തിക്കൊള്ള നിങ്ങളുടെ സമ്മതമല്ലേ? അപ്പോൾ സ്വാമി സോമനാഥന് മുന്നേ വെച്ചിട്ട് അതുപോലെ ഞമ്മ നമ്പിക്കൊണ്ട് പറഞ്ഞത് മറ തമ്പാക്കന്മാരെ മുന്നേ വെച്ചിട്ട് പറയുന്നത് ചെല്ലെങ്കിൽ മറ തമ്പാക്കന്മാർ കുടികൊള്ളുമ്പോൾ തന്നെ തനിയാതെ പോലെ ആ അണ്ണപ്പഞ്ചൂരി സ്വാമിക്ക് ഇന്ന് വൈകുന്നേരം അവർ വിരുന്ന് കൊടുക്കണം ചെല്ലങ്ങത്തെ കാര്യം അതിനെ ഞാൻ തമ്പ്രാട്ടിമാർ തന്നങ്ങത്തെ അനുവാദത്തിന് മൂർത്താവധി വെച്ചിട്ട് നേരത്തോട്ട ആൾ മനുഷ്യന്മാർക്ക് കാളമീ കതിട്ട് അതേപോലെ തടി ശുദ്ധമൂർത്തിക്ക് വർത്തിട്ട് അയാളെ അങ്ങ് നിപ്പിച്ചായാലും നിപ്പിച്ചുകൊണ്ടോ അവർ എടുത്ത് വർത്താങ്ങും സത്യപ്രമാണം പോലെ ഞമ്മ എടുത്ത് കൊടുത്തോണ്ടോ അതേപോലെ ഞമ്മ പുറമ്പാട് നിന്നിട്ട് നമ്മെല്ലാവരും അച്ഛന്മാരും മുന്നാട്ടിലെ സഭയും പുറപാട് നിന്നിട്ട് 10 പേരിൽ സേവാക്കുന്ന കാലത്തേക്ക് രാശിയായിട്ട് യോഗപാട് വന്നിട്ട് മുന്നത്തെ കാലത്ത്
ఎన్న అప్పే అదా అప్పేనంటారు బలామంటే అది ఆరేను కుల్లాది ಯಾನು ಜಾತಿ ಜಾಗ ಪಡೊಂದು ಇಂತಿನ ಮಾಯನೆಲ್ಲ ಆಯ್ತಾ ಅದೇ ಕೊಡಿಯಾರ ತತ್ತಂದು ಯಾನು ಕಡೆಯ ತತ್ತಂದು ಅದ ಹಾ ಮೌಜೂರು 15 ಸ್ಥಾನ ನೆಲೆಯನ್ನ ಅಪ್ಪನೊಟ್ಟಿಗೂ ತೊಲವೇ ಬಂಟೆ ಅದು ಎಂಕಿ 7 ಸ್ಥಾನ ಬಟ್ಟ ಒಂಜಿ ಕೊಡಿಯಾರ ಅದ ಹಾ ತಂದ ಹಾ ಎಂಚಾತಂಗೆ ಎನ್ನ ಇಂಥದೇನಂಚ ಹಾ ಕೊಪ್ಪರಿಗೆ ಅಕ್ಷಯ ಪಾತ್ರ ವರ್ಷ ಕಟ್ಟಿ ಅತ್ತ ಆ ಮುರಂದ ದಿನಟು ಸ್ವಾಮಿ ಸೋಮನಾಥನ ಭೇಟಿ ನಿಧಿವಣ್ಣ ಅತ್ತ ಆ ಸ್ವಾಮಿ ಸೋಮನಾಥನ ನೀರಾಟ ಅಣ್ಣ ಹೆಂಗೆ ಆ ಗೋಡದ ದಿನಟು ಆಪನೊಟ್ಟಿಗೆ ಹಾರಾಟ ಸೇವೆ ಅತ್ತ ಆ ಪ್ರಕಾರ ಜಪಡ ಅವು ಆ ಪ್ರಕಾರ ಹಿರಿಯಟ ಕಾಲ ಇಕ್ಕಿನ ಜಪಡ ಅಂತೀನಿ കേട്ടിട്ടായി നിങ്ങളും കേട്ടിട്ടായി അവർ ഞങ്ങൾ പ്രയത്നമാക്കുന്നു ഞങ്ങൾ എത്തിക്കുന്നു പറഞ്ഞിനേറി അതിനെ ആര് പരിസാനിന്റെ മുന്നേക്ക് സന്തത്തിൽ നിർപ്പിക്കുന്ന കൊണ്ടേക്ക് എത്തിനികള് അವು കാലകാലോട് പണമില്ല ഞങ്ങൾ സഭ എന്താക്കണം അവർക്കെല്ലാം ഞങ്ങൾ പറഞ്ഞിട്ടായി എല്ലാവർക്കും ചൊല്ലിട്ടായി എല്ലാം പറഞ്ഞില്ലല്ലേ എല്ലാവരും ഒരു കോപ്പാലി നിപ്പിച്ചിട്ട് അവർക്ക് ആൾക്കാരും തരും പോലെ നിങ്ങൾ അനുഗ്രഹം എന്നാ കാണുക ಕೊಟ್ಟರು ಎನ್ನ ಕೊರ್ಲೇಕ ಎಂಚ ಎನ್ನ ಬರ್ಪಿ ಕಾಲಘಟ್ಟದಲ್ಲ ಉಲ್ಲೇತ ಒಳ್ಳೆದು ಒಳ್ಳೆ ಎಂಚ ಬರ್ಪಿ ಕಾಲಘಟ್ಟದಲ್ಲ ಎನ್ನ ಈ ಬಾಲ ಭಂಡಾರ ಜಪ್ನಾಡ್ದು ದುಂಬದ ಕಾರ್ಯವು ಆ ಕಾರ್ಯದಲ್ಲ ನೀನು ಇಡೀ ಸಂಸಾರ ಗುತ್ತು ಸಂಸಾರ ಸೇರ್ದು ಐಕ ವಿಷಯ ಎನ್ನ ಜೀವಡು ಆ ಕಟ್ಟದ ಹಾ ಎಂಚ ಕಾಲ ಕಾಲಕ್ಕೂ ಒರಿಯರಿ ಆಯ್ತಾ ಬದಲಾಗುವಂತಂದು ಆ ಕಟ್ಟ ಪ್ರಕಾರ ಮುಖಮೂರ್ತಿಯನ್ನ ನುಡಿವಾಗಲಿ ತಗೋ ನತ ಸಂತೋಷ ಬತ್ತಿಡು ಮಂಕುಲಂಚ ಸಾಕ್ರಿ ಬಪ್ಪಿ ಕಾಲ ಕಟ್ಟಡು ಇಂದೇ ಜಾಗಿ ಎನ್ನ ಮೂಲಾದಿಗಾಯ ಒಪ್ಪಡುವುದು ಎನ್ನ ಅಪ್ಪನ ಎಂಚ ಮುಜತೆ ಅಂಚನೆ ಸತ್ಯ ಪ್ರಮಾಣ ಹೊರು
ಸೋಮನಾಥನ ಒಳಗೆ ಬಂಟಾದು ಎಲ್ಲ ಅಪ್ಪನ ಬಲವಾಗಿ ಗಂಟಾದು ಅక్కడ ಮುಂಜಾಜಾಗೆ ಬಡ ನೆಲ ಮಾಯ ಮತ್ತ ಹೆಂಚ ಹೆಣ್ಣ ಮಣ್ಣು ಬಂಟಾರ ನನ್ನ ಗುಡಿಯಾಡಿಗೆ ಬಂದು ಹೆಂಚ ಅಪ್ಪ ಅಂತ ಹೋಜೂರ ಅಪ್ಪ ಅಂತ ಪಂಚಾಯತ್
അല്ല മഴ തമ്പക്കന്മാരും ആ ഗുരുകുലം പോലെ വിരുന്ന് കൊടുക്കണം കുളുവൻ്റെ ബന്ധാറായും പാലബന്ധാറായും പൊടിപാടത്ത് അവിടെ എണ്ണ കൊടുക്കുന്ന അങ്ങനത്തെ കാര്യത്തിനൊന്നും കഴിച്ച് കൂട്ടിക്കൊണ്ടു ഇങ്ങനെ ഗതിച്ചില്ല അങ്ങനത്തെ കാര്യങ്ങളും അതേപോലെ ഇപ്പ് ചായൻ്റെ ഇപ്പ് ചായയിൽ ഞങ്ങൾ അയാളെ ഉണ്ടായിരുന്നു ഇപ്പ് ചായയിൽ ഞങ്ങൾ നിർത്തിക്കൊണ്ട് ഞമ്മ പൊടിപാടിൻ്റെ പുറപാട് നിർത്തി 10 സേവാ രാശിക്ക് രാശിയായിട്ട് യോഗപാട് ഇന്നത്തെ